ശനിയാഴ്ച ആലപ്പുഴയിൽ നടന്ന പോപ്പുലർ ഫ്രണ്ട് റാലിക്കിടയിൽ ഒരു കൊച്ചുകുട്ടിയെ ചുമലിലേറ്റിക്കൊണ്ട് വിളിച്ച കൊലവിളി മുദ്രാവാക്യം വളരെ വൈറലായിരുന്നു, വളരെ ചർച്ചയായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ ദേശീയ ചാനലുകൾ ഉൾപ്പെടെ അത് വലിയൊരു ചർച്ചയാക്കി മാറ്റിയിരുന്നു. അതൊരു ഒരു വ്യക്തമായ ഒരു കൊലവിളി പ്രസംഗം തന്നെയായിരുന്നു. ഹിന്ദുക്കളോട് അരിയും പൂവും കരുതി വെക്കാനും ക്രിസ്ത്യാനികളോട് കുന്തിരിക്കം കരുതി വെക്കാനും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ കാലം മാറിതാ വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൊച്ചുകുട്ടി വിളിക്കുന്ന മുദ്രാവാക്യം, അത് നൂറുകണക്കിന് പേർ ഏറ്റു വിളിക്കുന്ന ആ ഒരു വിഷ്വൽ, അത് ന്യൂസ് ഇന്ത്യ മലയാളമടക്കമുള്ള മാധ്യമങ്ങൾ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് നൽകിയിരുന്നു. ഒപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലുമാണ് ആ ദൃശ്യങ്ങളൊക്കെ. ഏതായാലും അതിനെതിരെ വലിയൊരു പ്രതിഷേധം ഉയർന്നു വരുന്നു, വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധം ഉയർന്നു വരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ പ്രതിഷേധിക്കേണ്ട നമ്മുടെ സാംസ്കാരിക നായകരോ മറ്റുള്ളവരോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ അഭിഭാഷക പരിഷത്ത് ഒരു കേസ് പോലീസിന് നൽകിയിരുന്നു. അതിൽ പ്രകാരം പോലീസ് ഇന്നലെ രാത്രി 10 മണിയോടുകൂടി ഈരാറ്റുപേട്ട സ്വദേശിയായ അൻസാറിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പോലീസ് കസ്റ്റഡിയിലെടുത്ത വിവരം അറിഞ്ഞുടൻ തന്നെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ഈരാറ്റുപേട്ടയിൽ തടിച്ചുകൂടുകയും വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടാക്കുകയും ചെയ്തു. ഏതായാലും അൻസാർ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. IPC 153A പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പോലീസ് അറിയിച്ചിരിക്കുന്ന ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ്, ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് നവാസ് വണ്ടാനം, ഒപ്പം തന്നെ സെക്രട്ടറി മുജീബ്, ഈ കുട്ടിയെ ചുമലിലേറ്റിയ ആൾ, ഇവരെല്ലാം തന്നെ ഇതിൽ പ്രതികളാണ് എന്നുകൂടി പോലീസ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങൾ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഈ കുട്ടി വിളിച്ച ഈ പ്രകോപനപരമായ മുദ്രാവാക്യം ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈരാറ്റുപേട്ടയിൽ നിന്നാണ് എന്നുള്ളത് തന്നെയാണ് ഈ കേസിൻ്റെ മറ്റൊരു ടെസ്റ്റ്. നമുക്കറിയാം ഈരാറ്റുപേട്ട എന്ന് പറയുന്നത് പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ വരുന്നതാണ്. പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ PC ജോർജിനെതിരെ പലവട്ടം കൊലവിളി പ്രസംഗങ്ങൾ നടത്തിയതും കൊലവിളി നടത്തിയിട്ടുള്ളതും പോപ്പുലർ ഫ്രണ്ടിൻ്റെ ശക്തി കേന്ദ്രമാണ് ഈരാറ്റുപേട്ട. ഈ ഈരാറ്റുപേട്ടയിൽ ഹിന്ദുക്കളും ക്രിസ്ത്യൻസും ഇടകലർന്ന് ജീവിക്കുന്നു. രണ്ടുപേർക്കും നിർണായക റോളുള്ള ഒരു മണ്ഡലം കൂടിയാണ്. അവിടെ സ്ഥിരമായി വിളിക്കുന്ന മുദ്രാവാക്യമാണ് ഇതെന്നാണ് അവിടെയുള്ള ചിലർ നൽകുന്ന സൂചനകൾ. ഏതായാലും ഈ കുട്ടിയെ കൊണ്ടുവന്ന് ഈ ഇത്തരം പ്രകോപനപരമായ മുദ്രാവാക്യം വിളിപ്പിച്ചത് മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിക്കാനാണോ എന്നും പോലീസ് കരുതുന്നു. ഒപ്പം തന്നെ ഈ പോപ്പുലർ ഫ്രണ്ട് ഇപ്പോൾ ഈ കുട്ടിയെ തള്ളി പറഞ്ഞിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് പറയുന്നത് തങ്ങളുടെ അറിവോടെ അല്ല ഇത്തരം മുദ്രാവാക്യങ്ങൾ വിളിച്ചത്, കാരണം തങ്ങൾ പ്രിൻ്റഡ് ആയിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഈ ജാഥയിൽ പങ്കെടുത്തവർക്ക് നൽകിയിരുന്നു, തങ്ങൾ അങ്ങനെ വൈകാരികമായ മുദ്രാവാക്യം വിളിക്കുന്ന ആളുകളല്ല എന്ന് പോപ്പുലർ ഫ്രണ്ടിൻ്റെ സംസ്ഥാന സെക്രട്ടറി CA റൌഫ് ഒക്കെ ഒരു പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഏതായാലും പോപ്പുലർ ഫ്രണ്ട് കുട്ടിയെ കൈവിട്ട് കഴിഞ്ഞിരിക്കുന്നു. അവർ പറയുന്നത് തങ്ങൾക്ക് അറിയില്ല, തങ്ങൾ ഇതിൽ ഈ ജാഥയിൽ പ്രവർത്തകരല്ലാത്തവരും പങ്കെടുത്തിട്ടുണ്ട് എന്ന് തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതെന്തായാലും അന്വേഷണത്തിലാണ് എന്നുകൂടി അവർ പറയുന്നു. അതായത് ഈ പ്രവർത്തകരല്ലാത്തവർ കൂടി ഈ പോപ്പുലർ ഫ്രണ്ട് റാലിയിൽ പങ്കെടുത്തിട്ടുണ്ട്, അവരുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന രീതിയിലാണ് ഈ പ്രസ്താവന പുറത്തു വരുന്നത്. ഏതായാലും അതിന് അവർ അന്വേഷണം നടത്തുന്നുണ്ട് എന്നുകൂടി അവർ പറയുന്നുണ്ട്. സംഘാടകർ നൽകിയ മുദ്രാവാക്യമല്ല കുട്ടി വിളിച്ചതെന്നും പറയുന്നു. ഏതായാലും ദേശീയ ബാലാവകാശ കമ്മീഷൻ കൂടി രംഗത്തെത്തിയിരിക്കുന്നു. ദേശീയ ബാലാവകാശ കമ്മീഷൻ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് കത്ത് നൽകിയിരിക്കുന്നു. 7 ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് കത്ത് നൽകിയിരിക്കുന്നത്. ഈ വിവരം പറഞ്ഞത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ പ്രിയങ്ക കനംഗോയാണ് ഈ വിവരം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ കൊലവിളി പ്രസംഗം ദേശീയ മാധ്യമങ്ങളടക്കം വലിയ ചർച്ചയായി മാറുന്ന ഒരു സാഹചര്യത്തിൽ പോലീസിന് ഇനിയും കൈയും കെട്ടി നോക്കിയിരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ആകണം ഇന്നലെ രാത്രി 10 മണിയോടുകൂടി ആലപ്പുഴയിലെ പോലീസ് സംഘം ഈ ഈരാറ്റുപേട്ട സ്വദേശി അൻസാറിനെ ഈരാറ്റുപേട്ടയിലെത്തി കസ്റ്റഡിയിലെടുത്തത്. ഏതായാലും വലിയ പ്രതിഷേധവുമായി പോപ്പുലർ ഫ്രണ്ട് രംഗത്തെത്തുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ ഇന്നും നാളെയുമായി മറ്റു പ്രതികളെ കൂടി കസ്റ്റഡിയിലെടുക്കുമെന്നൊരു സൂചനയും പുറത്തു വരുന്നു. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഇന്ത്യ മലയാളം.